ഗൈസ്, ഞങ്ങൾ കൊട്ടമൊട്ടിലാണ്, മുങ്ങയിലും സീനൊന്നുമില്ല, ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ബാണാസുര ഡാം, ഇവിടെ നമ്മളുടെ ഏഷ്യത്തെ സെക്കൻഡ് ലാർജസ്റ്റ് ഡാമാണ്, എർത്ത് ഡാം ആട്ടോ, സെക്കൻഡ് ലാർജസ്റ്റ് എർത്ത് ഡാമാണ്. പിന്നെ ഇവിടെ കുറേ വാട്ടർ സ്പോർട്സ് റൈഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക 4 മുമ്പ് നമ്മൾ ബുക്ക് ചെയ്യണം. ഈ സ്പീഡ് ബോട്ടൊക്കെ നമ്മൾ ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ സംഭവം പോയാൽ പോയപ്പോൾ അവർ പറഞ്ഞു 4 മുമ്പ് ബുക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങൾക്ക് സ്പീഡ് ബോട്ട് ട്രൈ ചെയ്യാൻ പറ്റില്ല, അതിന് പകരം നമ്മൾ കൊട്ട ബോട്ട് ട്രൈ ചെയ്ത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. വാട്ടർ റൈഡ്സ് 5 മണി വരെ 5:30 ഒക്കെ ഉണ്ട്. പിന്നെ സിപ്പ് ലൈൻ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ഗായ്സ്, അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഡാം എൻട്രിക്ക് സ്പീഡ് ബോട്ടിനുള്ള ടിക്കറ്റ് ഇവിടെ നിന്നാണ് എടുക്കണത്. എന്താണ്, സ്പീഡ് ബോട്ടിനുള്ള ടിക്കറ്റ് നമ്മൾ 4 മുമ്പ് എടുക്കണം. ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. ഇതവിടെ അഡൾട്ട്, ചൈൽഡ് അങ്ങനെയൊക്കെ പൈസ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, എൻട്രി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇപ്പോൾ നടക്കാൻ വയ്യാത്തവരാണെങ്കിൽ എന്താണ്, വാൻ ഉണ്ട് കേസി ഇവിടെ, അതിൽ പോവാട്ടോ. ഗായ്സ്, ഈ സ്റ്റെപ്പ് കയറാൻ ഭയങ്കര പണിയാണ്, കാണുന്ന പോലെ അല്ല. പിന്നെ ഇവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ നല്ല കാറ്റാട്ടോ, അടിപൊളി വൈബ്സ് ആണ് കേട്ടോ. ഇതവിടെ ഇതാ എങ്ങോട്ടൊക്കെയാ പോവാനുള്ള ബോർഡൊക്കെ ഇതുണ്ട്. ഇത് അവിടെയാണ് കേട്ടോ നല്ല വ്യൂസൊക്കെ, കാറ്റുണ്ട്. അവിടെയാണ് ഫോട്ടോഷൂട്ട് സ്പോട്ട്, നമുക്ക് ഫോട്ടോ എടുക്കണം. ഗായ്സ്, നമ്മളിപ്പോൾ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാലാണ് എന്താണ് ബോട്ടിംഗ് ഇന്ത്യ അതിൻ്റെ ഒക്കെ സ്ഥലത്ത് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു നടക്കാനുള്ളൊരു സ്പേസാണ്, നല്ല വ്യൂ കേട്ടോ. ഇതാ ഞാനും ചേച്ചി അവിടെ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. അവിടെയൊക്കെയാണ് കേട്ടോ ഈ സ്പേ, എന്താണ് ഇതിൻ്റെയൊക്കെ സ്റ്റേഷൻ, എന്താണ് കയാക്കിങ്ങിൻ്റെ, കൊട്ടവഞ്ചിയുടെ ബോട്ടി, സ്പീഡ് ബോട്ടിങ്ങിൻ്റെ ഒക്കെ. അത് നമ്മളൊക്കെ സ്പീഡ് ബോട്ടിൽ കയറി കഴിഞ്ഞാൽ പാറി പോട്ട, അത്രയും സ്പീഡിലാണ് അവർ കണ്ടോ, കണ്ടോ ഓട്ടം കണ്ട പേടിയോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ കൊട്ടവട്ടിലുണ്ട്, മുങ്ങയിലും സീനൊന്നുമില്ല, ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ചേട്ടനോട് പാട്ടൊക്കെ വെച്ചുതന്നുണ്ട്, ദേവിനൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളി ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. കണ്ട അമ്മത കളിക്കുന്നു, അച്ഛൻ കാണിക്കുന്നു. ഗൈസ്, അപ്പോൾ എന്താണ്, എൻ്റെ ഫാമിലിയിൽ ഏറ്റവും ഡേർട്ടിയസ്റ്റ് ജാക്കറ്റ് ഉള്ളത് എനിക്കാണ്. ഇവർക്കൊക്കെ നല്ല അടിപൊളി ജാക്കറ്റ് ആണ്, എനിക്ക് മാത്രം പൊട്ട ജാക്കറ്റ്. ഈ അച്ഛനാണ് ഏറ്റവും വൃത്തിയുള്ള ജാക്കറ്റ് കേട്ടെ, പിന്നെ സെക്കൻഡ് അമ്മ, പിന്നെ തേർഡ് ചേച്ചിക്ക്, പിന്നെ എനിക്ക് ഫോർത്ത്. എനിക്കാണ് ഫസ്റ്റ് കിട്ടി, അല്ലല്ല എനിക്ക് ഇതില് മീനുള്ളതാണ് ഈ വെള്ളം. മീൻ പിടിക്കാറുണ്ടോ? നിങ്ങളൊക്കെ പിടിക്കാറുണ്ടോ? ഏത് തരം മീനാ ഇതില് കൂടുതലായിട്ടുള്ളത്? പറ്റില്ലോ, ആ റോഹു അല്ലേ, വേറെ വലിയ ടൈപ്പുകളൊന്നുമില്ല. ഗായ്സ്, അപ്പം ഈ വരകളൊക്കെ ഉണ്ടായത് എന്താണ്, നമ്മളുടെ വെള്ളത്തിൻ്റെ ഓരോ വേവ് ഇങ്ങനെ തട്ടിയിട്ടാട്ടോ. അപ്പം ആ ചേട്ടൻ കൊട്ടവഞ്ചിയിൽ കുറേ ദൂരം നമ്മളതിനിങ്ങനെ ചുറ്റും കൊണ്ടിട്ടോ, നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഗായ്സ്, ചേട്ടനൊരു മാജിക് കാണിച്ചുതരാന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇങ്ങനെ വട്ടം ചുറ്റാട്ടോ, ഭയങ്കര എനർജിയിൽ. അതുകൊണ്ട് ഞങ്ങളൊക്കെ അവിടെ ഇതായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മയൊക്കെ കണ്ണടച്ചിട്ട് ചിരിച്ചിട്ടേ ഇരിക്കണം, അത്രയും ഞങ്ങളെ തലകറക്കായിരുന്നു ഞങ്ങൾക്കൊക്കെ. ഇതവിടെ ബോട്ടിൽ കുറേ പേര് കയാക്കിങ് ഒക്കെ പോകുന്നുണ്ട്. ഇത് എനിക്ക് ഭയങ്കര എന്താണ് കുറേ ശക്തി ഉപയോഗിക്കണം തോന്നുന്നു, അതിനേക്കാളും നല്ല സ്പീഡ് ബോട്ടാണ്. ഗായ്സ്, ആ നൂല് കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ പാടില്ല കേട്ടോ, അവിടെ റെസ്ട്രിക്ട്രേഷൻ, ഞങ്ങൾ പോകുന്നൊക്കെ. അപ്പം നമ്മളിനി നമ്മളുടെ തിരിച്ചു
മൈക്ക് പോയിട്ടല്ല സാധനം. അപ്പൊ ഗൈസ് ഒരു 75 kg സാധനം പോവാൻ പോവാണ് അടുത്ത് 55 kg. ആ അറിയോളൂ. അപ്പൊ ഗൈസ് ഒരു 50 kg 58 kg ഇറങ്ങാൻ പോവാണ്. നെക്സ്റ്റ് ഒരു 22 kg ഇറങ്ങുണ്ട്. നെക്സ്റ്റ് 22 kg ഇറങ്ങ്. ആൻഡ് ലാസ്റ്റ് 36 kg ഇട്ടാ, അല്ല 37. ഗൈസ് ഷൂസും സോക്സും ഒക്കെ ഇടാം. ഇവിടെ മൊത്തം നനഞ്ഞു വന്നു കേട്ടോ. ഇതേ ഉള്ള കൈയൊക്കെ മൊത്തം നനച്ചിട്ട് വരിക. അപ്പം നമ്മൾ ഇനി പോവാട്ടോ. നമുക്ക് ഇനി നമ്മുടെ ഡാം കണ്ടിട്ടില്ല, അപ്പം നമുക്ക് ഡാം കാണാം. ഗൈസ് നമ്മൾ ഡാം കാണാൻ പോവാണ്. അയ്യോ. അപ്പൊ ഗൈസ് ഇവിടെ ഒരു ബോർഡുണ്ട്, പാമ്പുകളെ സൂക്ഷിച്ച് പാമ്പുകളെ സൂക്ഷിക്കുക പറഞ്ഞിട്ട് അന്ന് എന്താണ് ഏതെങ്കിലും ഒരാള് മരിച്ചിണ്ടാവും പാമ്പ് കഴിച്ചിട്ട്, അതുകൊണ്ടായിരിക്കും ഈ ബോർഡ് വെച്ചിണ്ടാവും. അത് മറ്റേ ചെടിയില്ലേ, തൊട്ടാവാടി അല്ലേ ഇവിടെ നിക്കണ. ചേച്ചി തൊട്ടാവാടി. അപ്പൊ ഗൈസ് ഞങ്ങള് വൈകുന്നേരം ആട്ടോ പോയെ. ഇവിടെ എന്താണ് വെയിലൊന്നുമില്ല, സൺസെറ്റ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, പിന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. കുറെ വാട്ടർ സ്പോർട്സ് റൈഡ്സ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മളിത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക 4 മുമ്പ് നമ്മൾ ബുക്ക് ചെയ്യണം. ഈ സ്പീഡ് ബോട്ടൊക്കെ നമ്മൾ ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ സംഭവം പോയാൽ മപ്പാർ പറഞ്ഞു 4 മുമ്പ് ബുക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് സ്പീഡ് ബോട്ട് ട്രൈ ചെയ്യാൻ പറ്റില്ല, അതിന് പകരം നമ്മൾ കൊട്ട ബോട്ട് ട്രൈ ചെയ്ത്. അപ്പം എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. വാട്ടർ റൈഡ്സ് 5 വരെ 5:30 വരെ ഒക്കെ ഉണ്ട്. പിന്നെ സിപ്പ് ലൈൻ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഗൈസ് നമ്മളിപ്പോൾ ചോക്ലേറ്റ് ഫാക്ടറിയിൽ വന്നിട്ട് നമ്മുടെ കുറച്ച് ചോക്ലേറ്റും പർച്ചേസ് ചെയ്യാണ്ട് സ്പൈസസും ഉണ്ട് കേട്ടോ. അപ്പം അമ്മ അവിടുന്ന് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് പോവാണ്. അപ്പോൾ ഗൈസ് ഇവിടെ കുറേ ചോക്ലേറ്റും ഉണ്ട്, സ്പൈസസ് ഉണ്ട്, ഓയിൽസ് ഉണ്ട്, പിന്നെന്താണ് ആയുർവേദിക് മെഡിസിൻസ് ഉണ്ട്, അങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അമ്മയ്ക്ക് ചോക്ലേറ്റ് വാങ്ങിക്കണം, അമ്മയ്ക്ക് എന്താ ഓഫീസിൽ കൊടുക്കാണ്ട് പറഞ്ഞിട്ടാണ്. അപ്പം നമ്മളവിടേക്ക് ചോക്ലേറ്റ് മേടിക്കാൻ വേണ്ടി വന്നിട്ടാണ്. അപ്പം നല്ല ചോക്ലേറ്റ് കേട്ടോ, ഇവിടെ ഒരു കൊക്ക പൗഡർ ഒക്കെ. അപ്പം നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ എന്താണ് നമ്മളുടെ അടുത്ത പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എടക്കൽ കേവ്സ്, കാരപ്പുഴ ഡാം, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ബൈ ബൈ.